ഇവിടെ നമ്മൾ തീ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. ഇതാ ഇതേപോലത്തെ ഒരു ചെറിയ കുപ്പി എടുത്തിട്ട് ഈ ഒരു മൂടിയുടെ ഭാഗത്തായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇത് ഇവിടെ എൻ്റെ കയ്യിലിരിക്കുന്നത് കാൽസ്യം കാർബൈഡാണ്. കാൽസ്യം കാർബൈഡ് ഞാൻ പൊടിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് മേടിച്ച് വെച്ചാണ്. പിന്നെ 2.5 വർഷത്തിൻ്റെ നല്ലൊരു പഴക്കം തന്നെയുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കണം. ഓക്കെ, അതെടുത്ത് കഴിഞ്ഞാൽ കൈ പൊള്ളും. അപ്പോൾ കത്രികയൊക്കെ എടുക്കാം. ഇതാ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് മൂടാം. ഇതിനകത്തൊക്കെ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. ഇവിടെ നമ്മൾ തീ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ നമ്മൾ കുട്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആളിക്കത്തും.